അസ്സലാമു ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെസിൻ കിച്ചൻ വേൾഡിലേക്ക് സ്വാഗതം. അദ്ദമോനെ വന്നിട്ട് അന്ന് പറഞ്ഞ് കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ എഡിറ്റ് അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഞാൻ പറയുക. കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളെല്ലാം ആയി പോയിട്ടാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ അത് എന്തായാലും പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഡെയിലി ഒരേ ചായ കുടിച്ചിട്ടും പിന്നെ ചിലപ്പോൾ മടുത്തിട്ടുണ്ടാകും. എന്നാലും നമുക്കിതാ വെറൈറ്റി ആയിട്ട്, വെറൈറ്റി എന്നല്ല എന്നാലും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, ചിരട്ട ചായ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്ക്. കുറച്ച് മസാലകളെല്ലാം ആഡ് ചെയ്തിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചായ. അതിന് മെയിനായിട്ട് വേണ്ടത് ഇതാ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ചിരട്ട എടുക്കാൻ വേണ്ടി നോക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡെല്ലാം നല്ലോണം ക്ലീൻ ചെയ്തെടുക്കണം. അത്യാവശ്യം ഇതാ നല്ല വലിപ്പമുള്ള ചിരട്ടനെ എടുക്കുക. ഇതിൻ്റെ ബാക്കിൽ ആ കണ്ണുള്ള ഭാഗം എടുക്കരുത്, കാരണം അത് നമ്മൾ ഡയറക്റ്റ് തീയിൽ വെച്ചുകൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം പിന്നെ പൊട്ടിയിട്ട് ചായയെല്ലാം ഫുൾ ഇതായപ്പോൾ. അപ്പോൾ എന്താ ചെയ്യുക, ഇതുപോലെ കവർ ചെയ്ത് തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മളിതാ രണ്ട് ഏലക്കായി, ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു ചെറിയ പീസി ഇഞ്ചി ചതച്ച് വെച്ചത്. ഈ മസാലകൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എന്താ ചെറിയ ജാതി പത്രി അതൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, കുറച്ചും കൂടി നല്ല ഫ്ലേവറാണ്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ഹോൾഡർ എടുത്തിട്ട് നമ്മുടെ ചിരട്ട എന്താ ചെയ്യുക, നല്ല നിറുക്കി പിടിക്കണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കുട്ടികളൊന്ന് അടുത്ത് പിന്നെ ഇല്ലാണ്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ട് നമ്മളിതിലെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, പകുതി എടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലോണം പ്രസ് ചെയ്തിട്ട് നമുക്ക് തീയിൽ വെച്ചുകൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലോണം ക്ലീൻ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കത്തിപ്പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം നല്ലോണം ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതാ ജിഞ്ചർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഏലക്കായ് പട്ട ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നല്ലൊരു കുടിക്കാൻ നല്ലൊരു എന്താ പറയുക ഫ്ലേവർ ഉള്ളൊരു നല്ലൊരു ചായയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പിന്നെ തീ പിടിച്ചിട്ട് തന്നെ പറയരുത്. അപ്പോൾ നല്ല കെയർഫുള്ളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഇതാ ഇത് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അടുത്തെന്തായാലും ഒരു പാത്രം മസ്റ്റായിട്ട് വെക്കണം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ പിന്നെ ഫുള്ള് തിളച്ച് കഴിഞ്ഞ് മറിഞ്ഞു പോകും. അപ്പം അടുത്തൊരു പാത്രം വെക്കുക. എന്നിട്ട് എന്താ ചെയ്യുക, നമ്മൾ വെള്ളമൊക്കെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതാ ചായപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സ്ട്രോങ്ങിനനുസരിച്ചിട്ട് കൂട്ടുക കുറക്കുക. ഓക്കെ, ഇപ്പം ഞാനിത് അത്യാവശ്യം സ്ട്രോങ്ങിൽ തന്നെ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ചെയ്യുക, നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമ്മൾ പാല്, അത് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള മധുരം ഇട്ടിട്ട്. ഓക്കെ, അപ്പം നമുക്കിതെന്താ ചെയ്യുക, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരിഞ്ച് താഴോട്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. ഫുള്ളായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിളച്ചിട്ട് ഫുള്ളായിട്ട് പുറത്തു പോകും. ഓക്കെ, അപ്പം നമ്മൾ ആവശ്യത്തിന് മധുരമൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പാല് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതെന്താ ചെയ്യുക, നല്ലോണം ഇതുപോലെ പ്രസ് ചെയ്ത് പിടിക്കുക, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ചായ ഇതാ സൈഡ് നല്ലോണം പുക വരുന്നുണ്ട്, തിളച്ച് റെഡിയാകാൻ വേണ്ടി പോകുന്ന ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ചായ സെറ്റായിട്ട് വരും. അപ്പോൾ അടുത്തന്നെ പാത്രം വെക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ഇതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പുറം ഇപ്പുറം തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചായ ഫുള്ളായിട്ട് താലി പോവും. അപ്പോൾ ഇത് കൂടുതലായിട്ട് തിളക്കാൻ നിൽക്കരുത്. ഇതുപോലെ ഒന്ന് ഇതായി വരുമ്പോൾ പെട്ടെന്ന് തന്നെ ആവുകയെന്ന് പറഞ്ഞിട്ട് വേഗം മാറ്റിക്കോളാം. ഇതാ അപ്പം നമ്മുടെ ചായ നല്ലോണം തിളച്ചിട്ട് ഇതാ ഫുള്ളായിട്ട് താലി പോവും. അതുകൊണ്ട് കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഇത് കണ്ടില്ലേ നല്ല സൂപ്പർ, നല്ലൊരു സ്മെല്ലും ഉണ്ട്, നല്ല ചിരട്ടൻ്റെ അല്ലോ, പിന്നെ ഒരു എന്താ പറയുക ഒരു സ്മോക്കി ഫ്ലേവറാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗ്യാസും ഓഫ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ഇതെന്താ ചെയ്യുക, അരിച്ചിട്ട് നമുക്കിത് ചിരട്ടയിൽ തന്നെ കുടിക്കുക. അപ്പം നമുക്ക് കിട്ടില്ല ടേസ്റ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരട്ട ഇപ്പം അത്യാവശ്യം ചൂട് പോയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല ചിരട്ട ചായന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും അടുത്ത കിടില റെസിപ്പികളായിട്ട് കാണാം. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അസ്സലാമു അലൈക്കും.